നമസ്കാരം. എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം വിട്ടുമാറാത്ത ചുമയും അതിനുള്ള കാരണങ്ങളും ആയുർവേദത്തിലുള്ള ചികിത്സയെ പറ്റിയാണ്. പോസ്റ്റ് ഇൻഫെഷ്യസ് കഫ്. അപ്പോൾ എന്താണ് ഈ പനിക്കൊക്കെ ശേഷവും ചില രോഗികൾ ഒ പി ഡിയിലേക്ക് വരാറുണ്ട്. തുടർച്ചയായി ചുമ വിട്ടുമാറാതെ ഒ പി ഡിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഈ ചുമ ഉണ്ടാകാനുള്ള കാരണങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. പലപ്പോഴും പനി മാറിയ ശേഷവും എയർവേസിൽ നീർവീക്കം ഉണ്ടായിരിക്കാം രോഗികൾക്ക്. പലപ്പോഴും ഒ പി ഡിയിൽ വരുമ്പോഴത്തേക്ക് അവർ പറയുന്നൊരു പ്രധാന കാരണമാണ് പലപ്പോഴും തണുത്ത റൂമിലേക്ക് AC റൂമിലേക്ക് കയറുമ്പോഴോ അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിക്കുമ്പോഴോ ഒക്കെ പെട്ടെന്ന് ചുമയുണ്ടാകുന്നു, നിരന്തരമായി ചുമയുണ്ടാകുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടോടെയാണ് ഒ പി ഡിയിലേക്ക് വരുന്നത്. അപ്പം ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്താണ് ഈ പനി മാറിയ ശേഷവും എയർവേസിലുണ്ടാകുന്ന നീർവീക്കം. അതേപോലെ തന്നെ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയും, സൈനസൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിലൊക്കെ കഫം തൊണ്ടയിലേക്ക് വരുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് വന്ന് തൊണ്ടയിൽ ഇറിറ്റേറ്റ് ചെയ്തിട്ട് ചുമ ഉണ്ടാകാനുള്ള കാരണമുണ്ട്. അതേപോലെ തന്നെ നെർവിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ചുമയ്ക്ക് കാരണമായി തീരുന്നുണ്ട്. അപ്പം പനി മാറിയ ശേഷവും ഈ ചുമ ഇങ്ങനെ തുറന്ന് നിൽക്കുകയാണെങ്കിൽ അവർക്ക് തുടർച്ചയായിട്ട് ഇതിൽ ഏത് കാരണം കൊണ്ടാണ് ചുമ വിട്ടുമാറാത്തതെന്നുള്ള പരിശോധിച്ചതിന് ശേഷം, ഇപ്പോൾ ഹൈപ്പർ സെൻസിറ്റീവ് ആയിട്ടുള്ള കാരണം മൂലമാണ്, നെർവിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി മൂലമാണ് ചുമയുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള മരുന്നുകൾ, പ്രത്യേക മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സകൾ. അതേപോലെ തന്നെ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് ആണെങ്കിൽ അതിന് വേണ്ടിയുള്ള ചികിത്സകൾ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞു എയർവേസിലൊക്കെ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അതിന് കണ്ടിന്യൂ ചെയ്യേണ്ട രീതിയിലുള്ള ഓരോ രീതിക്കും ഉള്ള ചികിത്സാ രീതികൾ ആയുർവേദത്തിലുണ്ട്. അത്തരം ചികിത്സകൾ ഉപയോഗിച്ച് ഫലപ്രദമായിട്ട് ഈ ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതേപോലെ തന്നെ ചുമ 8 ആഴ്ചകൾ കൂടുതൽ നീണ്ടു നിൽക്കുകയോ ചുമയ്ക്കുമ്പോൾ വരുന്ന കഫത്തിന് രക്തത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. അത് വെച്ചുകൊണ്ടിരിക്കരുത്. കൂടുതൽ ഇൻഫെക്ഷൻസ് കൂടാനുള്ള സാധ്യത ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം 8 ആഴ്ചയിൽ കൂടുതൽ പ്രത്യേകിച്ച് ചുമ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണണം. നേരത്തെ പറഞ്ഞ പോലെ ചുമ വിട്ടുമാറുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിശകലനം ചെയ്ത് അതിൻ്റേതായ രീതിയിലുള്ള ചികിത്സകൾ ആയുർവേദത്തിലും ചെയ്തു വരുന്നുണ്ട്. ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.